നമ്മൾ ടൈം ടേബിൾ ഉണ്ടാക്കുമ്പോൾ നമ്മുടെ ലൈഫിലെ വർക്കുകളെ രണ്ടായിട്ട് തിരിക്കാം. ഒന്ന് പ്രയോറിറ്റി ലിസ്റ്റ് എന്നും രണ്ടാമത്തെ നോൺ പ്രയോറിറ്റി ലിസ്റ്റ് എന്നും. നോൺ പ്രയോറിറ്റി ലിസ്റ്റ് ഓരോ വ്യക്തികൾക്ക് അനുസൃതമായിട്ട് മാറിയിരിക്കും. എന്നാൽ പ്രയോറിറ്റി ലിസ്റ്റുകൾ ഏതൊക്കെയാണെന്ന് ഞാൻ പറയാം. വർക്ക്, EMI, ഫാമിലി, ഫ്രണ്ട്സ്, ഹെൽത്ത്. ഇങ്ങനെ ആയിരിക്കുമല്ലോ നമ്മൾ നോർമലി നമ്മളൊരു ടൈം ടേബിൾ ഉണ്ടാക്കുമ്പോൾ പ്രയോറിറ്റി ലിസ്റ്റ് ഉണ്ടാക്കുന്നത്. എന്നാൽ ഇങ്ങനെയല്ല, നേരെ തിരിച്ചു വേണം. ഹെൽത്ത് നമ്മൾ ആദ്യം കൊണ്ടുവരണം. ഹെൽത്തിനെ തന്നെ നമുക്ക് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യാം: സ്ലീപ്പ്, ഡയറ്റ്, എക്സസൈസ്. ഹെൽത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് സ്ലീപ്പിങ്ങിനാണ്. കാരണം നിങ്ങൾ സ്ലീപ്പിംഗ് പ്രോപ്പർ അല്ലെങ്കിൽ നിങ്ങൾ ബാക്കി രണ്ട് കാര്യങ്ങളും ചെയ്തിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഒരു ടൈം ടേബിൾ ഉണ്ടാക്കുമ്പോൾ മിനിമം 7 to 8 hours എങ്കിലും നിങ്ങൾ ഉറങ്ങേണ്ടതുണ്ട്. അപ്പോൾ പലരും എന്നോട് പറയും, അയ്യോ ഞങ്ങളുടെ വർക്ക് ഭയങ്കര ടൈറ്റ് ആണ്, ഞങ്ങൾക്ക് ഉറങ്ങാൻ സമയം കിട്ടുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. ഫേസ്ബുക്ക് CEO മാർക്ക് സുഗർബർഗ് ഉറങ്ങുന്നത് 7 to 8 hours ആണ്. ഗൂഗിൾ CEO സുന്ദർ പിച്ചെ ഉറങ്ങുന്നതും 6 to 7 hours ആണ്. നിങ്ങൾ ഇവരെക്കാൾ തിരക്കാണെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. 90% രോഗങ്ങളുടെയും കാരണം എന്ന് പറയുന്നത് ഈ പൂവർ സ്ലീപ്പിംഗ് ആണ്. അതുകൊണ്ട് നിങ്ങൾ സ്ലീപ്പിംഗ് പ്രോപ്പർ ആക്കിയതിന് ശേഷം മാത്രമേ നിങ്ങൾ ഡയറ്റിലേക്കും എക്സസൈസിലേക്കും കയറാവൂ. അതിനുശേഷം നിങ്ങളൊരു പ്രയോറിറ്റി ലിസ്റ്റ് ഉണ്ടാക്കുക. അതിനുശേഷം മാത്രമേ നിങ്ങൾ നോൺ പ്രയോറിറ്റി ലിസ്റ്റ് ഉണ്ടാക്കുക. ഈ 90% നോൺ പ്രയോറിറ്റി ലിസ്റ്റ് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എടുത്ത് മാറ്റാമെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ടൊരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ടൈം ടേബിൾ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കേണ്ടത് നിങ്ങളുടെ ഹെൽത്തിനാണ്. നിങ്ങൾ ഹെൽത്തി ആണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലിയെയും അതുപോലെ ചുറ്റും നിൽക്കുന്നവരെയും സേവ് ചെയ്യാൻ പറ്റും. അല്ലാതെ നിങ്ങൾക്ക് നേരെ നിൽക്കാൻ പറ്റാതെ നിങ്ങൾ ആരെ സേവ് ചെയ്യും? നിങ്ങളുടെ ഫാമിലിയെ പിന്നെ ആര് നോക്കും? അതുകൊണ്ട് ഹെൽത്ത് ഈസ് ഓൾസോ വെൽത്ത്. അല്ലാതെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽസിനും ഇൻഷുറൻസ് കമ്പനിക്കും ടാർഗറ്റ് അച്ചീവ് ചെയ്യാനുള്ള ഒരു മെഷീൻ ആകാതിരിക്കുക.